സുഹൃത്തുക്കളെ, 1989 ലോഹരതദാസ് തിരക്കഥ എഴുതി ഐ വി ശശിയുടെ സംവിധാനത്തിൽ പത്മശ്രീ ഭരത് മമ്മൂട്ടിയുടെ അഭിനയ കഴിവിൽ സൂപ്പർഹിറ്റായ ഒരു ചലച്ചിത്രമായിരുന്നു മൃഗയ. അല്ല, പിന്നെ നിങ്ങൾ ആരാ? ഞാനൊരു മനുഷ്യൻ. ഇതിലെ പോയ പള്ളിയിലെത്തോ? എത്തും. ഈ ചിത്രം ഡിട്രോയിറ്റ് കെസിഎസിലെ ചുറുചുറുക്കുള്ള കുറെ ചെറുപ്പക്കാർ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നു. അനുഗ്രഹിച്ചാലും സ്വീകരിച്ചാലും കൗസല്യ സുപ്രജാ രാമ പൂർവ സന്ധ്യ പ്രവർത്തതേ ഉത്തിഷ്ഠ നരശാ. ടി വി ആണോ? അല്ല, ഡി വി ഡി ആണ്. അതാ ഉപ്പൽ കടുപ്പത്തിൽ ഒരെണ്ണം എനിക്കും. ഇന്ന് പറ്റു തീർത്തില്ലെങ്കിൽ കടുപ്പിച്ചു തന്നെ തരേണ്ടി വരും നിനക്ക്. തവളകളൊക്കെ കടന്ന് ബ്രാൻഡി ബ്രാൻഡി എന്ന് വിളിക്കുന്നു. ഇന്ന് ഒന്നാം തീയതി ആണെന്ന് ഇവറ്റകൾ കറിഞ്ഞുകൂടെ. പള്ളിപ്പെരുന്നാളാ വരുന്നത്. ചായക്കടയിൽ എന്താ ഓഫർ? വടയുടെ തൊളയും വലുതാക്കും, ചായയുടെ വെള്ളവും കൂട്ടും. ദൈവമേ, പള്ളിയില് കൂട്ടമണി കേൾക്കുന്നു. ഇന്നലെയും പുലി ഇറങ്ങി ആരെങ്കിലും കടിച്ചു കാണും. ഈ പുലിയക്കാരനും വെളിയിലിറങ്ങാൻ പറ്റാത്ത സ്ഥിതിയാ. എലിയായിരുന്നെങ്കിൽ ഇല്ലെങ്കിലും ചൂടായിരുന്നു. ഇതിപ്പോ എന്തോ എടുത്തിട്ട് ചൂടും. എന്താ പാല് കൊണ്ടുവരാൻ താമസിച്ചത്? ഇന്നലെ രാത്രി ഏതോ മഹാപാപികള് എന്റെ പശുവിന്റെ പാല് മുഴുവൻ കറന്നോണ്ട് പോയി. പിന്നെ രാവിലെ ടൗണിൽ പോയി കവർ പാല് മേടിച്ച് തോട്ടിൽ നിന്ന് വെള്ളം കോരി ഒഴിച്ചു. അയ്യോ, ഊപ്പാട് വന്നു. കഷ്ടപ്പെട്ടല്ലേ? പണിയടിക്കെന്താ ഇത്ര നീട്ടം? അപ്പ അറിഞ്ഞില്ലേ? ഇല്ല, ഇന്നലെ രാത്രി പുലി കടിച്ചത് കപ്പിയാരയാ. അപ്പ മണി നീളത്തില്ലേ? അപ്പ ആ പുലിയായിരിക്കും ഇന്നലെ രാത്രി കടയിൽ കയറി പരിപ്പോട മുഴുവനും തിന്നു തീർത്തത്. അങ്ങനെ വരട്ട്, അതിന്റെ ദേഷ്യം തീർക്കാനായിരിക്കും കപ്പിയാര ചന്ന പിന്ന പുലി കടിച്ചത്. ഇവിടെയും കുറച്ച് ചോറ് കിടപ്പുണ്ടേ. ഇവിടെയും അപ്പോഴേ ഞാൻ അവളോട് പറഞ്ഞതാ, യുവന്മാർ വല്ലതും വാങ്ങി കടിച്ചതിന് ശേഷം മാത്രമേ തൂക്കാൻ വരാവൂ. കണ്ട എല്ലാം ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ. അച്ഛാ, ഈ പുലിയ കാരണം നാട്ടിലിറങ്ങി നടക്കാൻ വയ്യാത്ത അവസ്ഥയാണ്. ജോലിക്ക് പോയിട്ട് 3 ദിവസം അയച്ചോ? പിള്ളേരെ സ്കൂളിൽ അയക്കാൻ പോലും പറ്റുന്നില്ല. അച്ഛ, ഇതിനെന്തെങ്കിലും ഒരു പരിഹാരം അച്ഛൻ കാണും. ആട്ടെ, ആരെയൊക്കെയാണ് പുലി കടിച്ചത്? ഇത് കണ്ടാച്ചോ, ഇന്നലെ എന്റെ കയ്യിലാണ് കടിച്ചത്. ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു. പിന്നെ ഞാൻ ഇങ്ങനെ നടന്നു പോയപ്പോ കുറ്റിക്കാട്ടിൽ നിന്നതാ എന്റെ കാലിനൊരു പിടി. ഞാൻ വലിച്ചൂരിക്കൊണ്ട് പോയോണ്ട് രക്ഷപ്പെട്ടോ. അച്ഛോ, എന്റേതേ കപ്പിയാര് കാണിക്കണ്ട, എനിക്ക് മനസ്സിലായി. 2 ദിവസമായിട്ട് എനിക്ക് ഉറങ്ങാനേ പറ്റുന്നില്ല. ഈ പുലിയാണെന്നും തോന്നുന്നു. എന്റെ വീടിന്റെ വാതിലില് ഭയങ്കര മുട്ടായിരുന്നു. ശല്യം. പുലി പുലി. ആട്ടെ, ഈ കൂട്ടത്തിൽ പുലിയെ നേരിട്ട് കണ്ടവരാരെങ്കിലും ഉണ്ടോ? ഞാൻ കണ്ടിട്ടുണ്ടോ? പുലി എങ്ങനെ ഇരിക്കും? ഇങ്ങനെ ഇരിക്കും. ഈ അങ്ങനെയല്ല, കാണാൻ എങ്ങനെ ഇരിക്കുമെന്ന്? തല പച്ച, ഉടല് മഞ്ഞ, വാല് നീലയാണെന്ന് തോന്നുന്നു. കളിക്കുടുക്കയിലെ പുലിയുടെ കാര്യമല്ല അച്ഛൻ ചോദിച്ചത്. എനിക്ക് ബലമായ ഒരു സംശയം, ഈ പുലി ആണാണോ അതോ പെണ്ണാണോ? അച്ഛൻ എന്താ പുലിക്ക് കല്യാണം ആലോചിക്കാൻ പോവാണോ? അച്ഛോ, പുലിയെ പിടിക്കാൻ നോക്കച്ചോ. ആട്ടെ, ഈ കൂട്ടത്തിൽ പുലിയെ പിടിക്കാൻ ധൈര്യമുള്ള ആരെങ്കിലും ഉണ്ടോ? അച്ഛോ, പുലിയെ ഞാൻ പിടിക്കും. ഇന്ന് രാത്രി 1:30 ഞാൻ ഒന്നിറങ്ങും. ത്രിസന്ധ്യ കഴിഞ്ഞ ജനലിൽ കൂടെ പെടുക്കുന്നവൻ. അപ്പൊ ഇന്ന് മുതൽ അതും വേണ്ട. രാത്രി പുലി. അച്ഛാ, എന്റെ അറിവില്, എന്റെ ഓർമ്മയില്, എന്റെ റിമെമ്പറില്, നീട്ടാതെ പറയച്ചോ. അങ്ങ് തെക്കൻ മലയില് പാലുണ്ണി എന്ന് പറയുന്ന ഒരു പുലിപിടുത്തക്കാരനുണ്ട്. അവനെ ഞാൻ വിവരം അറിയിച്ചിട്ടുണ്ട്. അവൻ നാളെ തന്നെ വരും. പുലിയെ പിടിച്ചിരിക്കും. പുലിയെ പിടിച്ചിട്ട് ചിരിക്കൂ, അവൻ കലക്കും. ബെന്നി, വാക്കുകൾക്ക് കഴിഞ്ഞേനോ? എല്ലാവരും പിരിഞ്ഞു പോവും. അച്ഛോ, അച്ഛനും എങ്ങോട്ട് പോകുന്നു? ഞാനും കൂടെ വരുന്നു, അല്ലെങ്കിൽ എന്നെ പുലി കടിക്കും. മണക്കണ് മണക്കണം മല്ലം കാറ്റിന് കുളിരണ് കുളിരണ് പേടമാൻ
ആഹാ, ഇത്രയും പേരുണ്ടായിരുന്ന, പിന്നെന്തിനടാ ഞാൻ ഇവിടെ കിടന്ന് പേടിച്ചത്? രമേശ, നിനക്കിത് മരത്തി തൂക്കാതെ കയ്യിൽ വെച്ചുകൂടെ, ഭയന്നു പോയി. എന്താ രാജണ്ണാ എല്ലാരും കൂടെ ഇവിടെ? ഞങ്ങള് തൊഴിലില്ലായ്മ വേതനത്തെ കുറിച്ച് ഒന്ന് ചർച്ച ചെയ്യുകയായിരുന്നു. എന്തായാലും ഈ തൊഴിലിന് വേതനം കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആട്ടെ, നിങ്ങൾ എല്ലാവരും ഒരു സ്കൂളിലാണോ പഠിക്കുന്നത്? അങ്ങനെ ചോദിച്ചത് അല്ല, എല്ലാവർക്കും ഒരേ യൂണിഫോം, അതുകൊണ്ട് ചോദിച്ചതാ. കൊണ്ടുവരുന്ന അണ്ണാച്ചോട് പല കളർ കൊണ്ടുവരാൻ പറഞ്ഞ കേക്കേയില്ല. എടി നോക്കടി, ആ പൊന്തക്കാട്ടിൽ ഒരനക്കം പുല്ല് പുലിയും മറ്റോ ആണോ? ഓ, പുലിയൊന്നും അല്ലടി, അതാ അവറാച്ചനാ, സ്ഥിരമുള്ളതാ, കൊറേ കഴിയുമ്പോ എണീറ്റ് പോയിക്കോളും. നീ നോക്കിനടി, എന്തോ ഒഴുകി വരുന്നു, വല്ല മലമ്പാമ്പ് മറ്റാണോ? അല്ലടി, മരത്തടിയാണെന്നാ തോന്നുന്നേ. മരത്തടിയല്ല, കിരത്തടിയോ അല്ല, അവര് മനുഷ്യനാ. നോക്കടി, സൂക്ഷിച്ച് നോക്ക്, തോളലൊരു പട്ടിയുണ്ട്. എല്ലാരും കുളിക്കുമായിരിക്കും. അല്ല, പൊങ്കാലിടുവാ എങ്കിൽ അല്പം പായസം കുടിച്ചിട്ട് പോകാം. അതെ, താൻ ആരാ? ഞാൻ പുലിയുണ്ണി, ഞാൻ പാലെ പിടിക്കാൻ വന്നതാ. അല്ല, പാലുണ്ണി, ഞാൻ പുലിയെ പിടിക്കാൻ വന്നതാ. ഇതിനു മുമ്പ് എത്ര പുലിയെ പിടിച്ചിട്ടുണ്ട്? പത്തോ? അയ്യോ, ഞാൻ ഒരു പുലിയെ പിടിച്ചിട്ടില്ലെന്ന് പറഞ്ഞതാ. ഉണ്ട്, ഒരുപാട് പുലിയെ പിടിച്ചിട്ടുണ്ട്. ഓ, അത്ഭുതം തന്നെ. ഈ മലവെള്ളത്തിലൂടെ ഇത്രയും ദൂരെ എങ്ങനെയാ നീന്തി വന്നേ? അത് ഞാൻ മനസ്സാ വാച അറിയാതെ വന്നതാ. ഇങ്ങോട്ട് വരണമെന്ന് അച്ഛൻ വിളിച്ചു പറഞ്ഞപ്പോ എങ്ങനെ വരും എന്ന് വിചാരിച്ച് പുഴയോരത്ത് ചാഞ്ഞു കിടന്നതാ. മലവെള്ളം വന്ന് പൊക്കി എടുത്തോണ്ട് പോകും. എന്നാൽ എളുപ്പം എത്തി. ഈ തോക്ക് പൊട്ടുന്നതാണോ? ഈ തോക്ക് പൊട്ടില്ല, പക്ഷെ ഇതിനകത്ത് കിടക്കുന്ന ഉണ്ട പൊട്ടു. ഞാൻ പുലിയെ പിടിക്കാൻ വന്ന പാലുണ്ണി. നീ പാലുണ്ണിയോ അരിമ്പാറയോ, നീ പുലിയെ പിടിക്കാൻ വന്നെങ്കിൽ പുലിയെ പിടിക്കണം. തേങ്ങ ഇടണ്ട, ഞങ്ങളെ കഞ്ഞി പാറ്റയിടല്ലേ അനിയാ. രണ്ട് തേങ്ങ വീണത് എന്റെ ഭാഗ്യം. ആ കൊലയോടെ വീടാണ് നീ ഇപ്പൊ വിട്ടുകത്തി എന്റെ കഴുത്തിൽ ഇരുന്നേനെ. പട്ടേ, എന്താ പേര്? പേരയ്ക്ക. അപ്പോൾ വീടിന് ചുറ്റും വവ്വാലിന്റെ ബഹളമായിരിക്കും. തന്റെ പേരോ? ജാനു. ജനാർദ്ദന്റെ മുഖവും ജാനു എന്ന് പേരും ചേർച്ച. എന്റെ അച്ഛൻ മരിച്ചിട്ട് 17 വർഷമായി. ഇനി എവിടെ അച്ഛൻ വരുന്നത്? പള്ളിയിൽ അച്ഛൻ വരുന്നെന്നാ പറഞ്ഞത്. എന്താ കടവിലൊരു ബഹളം? ആരായത്? അച്ഛൻ, ഞാൻ പുലിയെ കൊല്ലം വന്ന ആളാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇദ്ദേഹത്തെ മനസ്സിലായോ? ഇതാണ് ഞാൻ പറഞ്ഞ ഉണ്ണിപ്പാല്. ഉണ്ണിപ്പാലും ഇല്ല അച്ഛാ, പാലുണ്ണി. അപ്പൊ പാലുണ്ണിക്ക് താമസിക്കാൻ നമുക്ക് അടിവാരത്തേക്ക് പോകാം. മേഴ്വാരത്ത് സ്ഥലമില്ല അല്ലേ അച്ഛാ? പാലുണ്ണി ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടാനാണ് കർത്താവ് പറഞ്ഞിരിക്കുന്നത്. ശരി അച്ഛോ, അച്ഛൻ പറഞ്ഞതുപോലെ ഉള്ളത് കൊണ്ട് ഞാൻ തൃപ്തിപ്പെട്ടോളാം. ആരാ? ഞാനാ, പാലുണ്ണി. എന്താ ഉണ്ണി? വല്ലാത്ത ദാഹം, അല്പം ദാഹജലം. വരിക. ജാനു, ജാനു. ഇതാ വെള്ളം. ദാഹം മാറിയോ? എന്റെ ഈ ദാഹം തീരുമെന്ന് തോന്നുന്നില്ല. ഉണ്ണി. അച്ഛാ. അച്ഛനോ? അണ്ണാ. ഏ, സമതല തെറ്റിന്ന് തോന്നുന്നു. തോന്നി. ഉണ്ണി, നീ വരിക. ഈ പുള്ളിപ്പുലിയും കരിമ്പുലിയും തമ്മിൽ എന്താ ബന്ധം? അതോ, പുള്ളിപ്പുലിയുടെ കുഞ്ഞമ്മയുടെ മകനായിട്ട് വരും കരിമ്പുലി. ഈ പുലി വരുമ്പോ വേട്ടക്കാരന് മണം കിട്ടുമെന്ന് പറയുന്നത് ശരിയാണോ? മണം കിട്ടാൻ എന്താ, പുലി സെന്റ് അടിച്ചോണ്ടാന്ന് വരുന്നത്. അതൊക്കെ പോട്ടെ, അണ്ണൻ ഇപ്പൊ എന്ത് ചെയ്യുന്നു? ഒന്നും ചെയ്യില്ല. അയ്യോ പാവം. കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെടുന്നതൊക്കെ ഞാനാ. അതെനിക്ക് മനസ്സിലായി. കല്യാണം കഴിഞ്ഞതാണോ? ഇല്ല, കുട്ടികൾ. ഈ നാടും നാട്ടുകാരെയും ഒക്കെ ഇഷ്ടപ്പെട്ടോ? നാടും നാട്ടുകാരെയും ഇഷ്ടപ്പെട്ടില്ല, പക്ഷേ നാടും ഈ നാട്ടുകാരെയും ഇഷ്ടപ്പെട്ടു. എനിക്ക് കിടക്കാൻ ഒരിടം. അല്ല, എവിടെയാന്ന് കിടത്തുക? ഞാനൊരു ബുദ്ധി പറയട്ടെ. പാലുണ്ണി പുറത്തു കിടന്നാൽ പുലി വരില്ല,
അതുകൊണ്ട് പാലുണ്ണി അകത്ത് കിടക്കട്ടെ, ഞാൻ പുറത്ത് കിടക്കാം. അപാര ബുദ്ധി തന്നെ. എങ്കിൽ വരൂ, ഉറങ്ങാം. പുലിയെ പിടിക്കുമ്പോ എനിക്കൊരു പുലിനഖം തരുമോ? വിധി ഉണ്ടെങ്കിൽ നാളെ രാവിലെ പുറത്തു നിന്നും 20 മനുഷ്യനഖം നമുക്ക് കിട്ടും. ഞാൻ പറഞ്ഞില്ലേ പാലുണ്ണി വരും പുലിയെ പിടിക്കുമെന്ന്. ഈ പുലിയെ പിടിച്ച പാലുണ്ണിക്ക് നമുക്ക് പള്ളിയിൽ വെച്ച് ഗംഭീര ഒരു സ്വീകരണം കൊടുക്കണം. പറയും പോലെ പാലുണ്ണി എവിടെ? പാലുണ്ണി എവിടെ? ഛേദിച്ചോ കർത്താവേ. അച്ഛോ, പാലുണ്ണി വരുന്നുണ്ട്. പാലുണ്ണി, പാലുണ്ണി. അയ്യോ പാലുണ്ണി, എന്ത് പറ്റി? അച്ഛോ, പുലിയെ കൊന്നപ്പോൾ പുലി എന്നോട് പ്രത്യേകം പറഞ്ഞു ജാനുവിനെ കല്യാണം കഴിച്ചിട്ടേ ഈ നാട് വിടാവുള്ളെന്ന്. എടി, നിനക്ക് സമ്മതമാണോടി ഇവനെ കെട്ടാൻ? എനിക്ക് സമ്മതമാണ്. എന്നാ പിന്നെ ഇതങ്ങ് വെച്ച് താമസിപ്പിക്കണ്ട, അങ്ങ് നടത്തിയേക്കാം. മാമലയോടും പടവെട്ടി മണ്ണിൽ കനകം വിളയിച്ച് കുടിയേറ്റത്തിൻ മക്കളിതാ ഇതാനായക്കാ ഞങ്ങളിതാ ഇതാനായക്കാ ഞങ്ങളിതാ. അടിപതറാതെ മുന്നേറാം, അടിപതറാതെ മുന്നേറാം.